ഇന്ന് രാഗവൈവിധ്യത്തിലെടുത്തേക്കണത് ശുഭപന്തുവരാളി രാഗമാണ്. മേളകർത്ത പട്ടികയിലത്തെ 45ാമത്തെ മേളകർത്ത രാഗമാണ് ശുഭപന്തുവരാളി. അതുകൊണ്ട് തന്നെ ഇത് ഒരു പ്രതിമധ്യമ രാഗമാണ്. മുത്തുസ്വാമി ദീക്ഷിതരുടെ സ്കൂളിൽ ഈ രാഗത്തിന് അറിയപ്പെടുന്നത് ശിവപന്തുവരാളി എന്നാണ്. പൊതുവെ ഈ രാഗത്തിന്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാഡാണ്. കൂടുതലായിട്ടും ഉപയോഗിക്കുന്നത് പാട്ട് കമ്പോസ് ചെയ്യാൻ ഉപയോഗിക്കുന്നത് സാഡ് സോങ്സ് ആണ്. നമുക്ക് രാഗത്തിന്റെ ആരോഹണ അവരോഹണങ്ങൾ കേൾക്കാം. ഞാനിതിന്റെ ആരോഹണ അവരോഹണങ്ങൾ. ഈ രാഗത്തിന്റെ സ്വരസ്ഥാനങ്ങൾ നോക്കാം. ശുദ്ധ ഋഷഭം, സാധാരണ കാന്താരം, പ്രതിമധ്യമം, ശുദ്ധ ദൈവതം, കാകളി നിഷാദമാണ്. ഇതൊരു സമ്പൂർണ്ണ രാഗമാണ്. ഇനി ഈ രാഗത്തിലുള്ള കുറച്ച് കൃതികൾ കേൾക്കാം. ആദ്യം തന്നെ വളരെ പോപ്പുലർ ആയിട്ടുള്ള മുത്തുസ്വാമി ദീക്ഷിതരുടെ ഒരു കൃതിയാണ് ശ്രീ സത്യനാരായണം ഉപാസ്മഹേ നിത്യം സത്യജ്ഞാനാനന്ദമയം സർവം വിഷ്ണുമയം ശ്രീ സത്യനാരായണം ഉപാസ്മഹേ നിത്യം സത്യജ്ഞാനാനന്ദമയം സർവം വിഷ്ണുമയം ശ്രീ. ഇതാണ് ആദ്യത്തെ കൃതി. ഇതുപോലെ തന്നെ മുത്തുസ്വാമി ദീക്ഷിതരുടെ വേറൊരു കൃതിയാണ് പശുപതീശ്വരം, മറ്റൊരു കൃതി. പിന്നെ ത്യാഗരാജ സ്വാമികളുടെ വളരെ പോപ്പുലർ ആയിട്ടുള്ള തന്നെ ഒരു കൃതിയാണ് എന്നാളൂരക്കേ, മറ്റൊരു കൃതി. GMBയുടെ ഒരു കൃതിയുണ്ട് നീ സമാനമെവരൂ, മറ്റൊരു കൃതി. പിന്നെ കോടീശ്വരയ്യരുടെ 72 മേളകർത്ത കൃതികളിലെ ഒരു കൃതി വേലനെ വേറെ ഗതിയില്ലനെ, മറ്റൊരു കൃതി. പിന്നെ മൈസൂർ വാസുദേവാചാര്യരുടെ പരിപാഹിമാം ശ്രീദശരഥേ പരിപാഹിമാം ശ്രീദശരഥേ. പിന്നെ മുത്തയ്യ ഭാഗവതരുടെ മനോന്മണീം മന്ദഹാസിനീം മനോന്മണീം മന്ദഹാസിനീം മാണിക്യവല്ലിം മാതേ സലഹോ മനോന്മണീം മന്ദഹാസിനീം മാണിക്യവല്ലിം മാതേ സലഹോ മനോന്മണീ. ഈ ഒരു കൃതി. ഇതൊക്കെയാണ്
ശുഭപന്തോരാളി രാഗത്തിലുള്ള വളരെ പോപ്പുലർ ആയിട്ടുള്ള കൃതികൾ എന്ന് പറയട്ടെ. ഇനിയും കുറെ കൃതികളുണ്ട്. അപ്പോ വീഡിയോന്റെ ലെങ്ത് കൂടും. അതുകൊണ്ടാണ് വളരെ പോപ്പുലർ ആയിട്ടുള്ള കൃതികൾ മാത്രം പറഞ്ഞു പോകുന്നത്. ഇനി കുറച്ച് പ്രധാനപ്പെട്ട മലയാളം സിനിമ പാട്ടുകൾ, ഈ രാഗത്തിലുള്ള കുറച്ച് സിനിമാ പാട്ടുകൾ കേൾക്കാം. ആദ്യം തന്നെ ഭാരതത്തിലെ പാട്ടാണ്. രാമകഥ കാനലയം മംഗളമെൻ തമ്പുരുവിൽ പകരുക സാഗരമേ, സുടിലയ സാഗരമേ, ഈ ഒരു പാട്ട്. അടുത്തത് പറയാനാണെങ്കിൽ ഒരേ കടലിൽ എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയിലത്തെ എല്ലാ പാട്ടുകളും ഔസേപ്പച്ചൻ സാറ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് ശുഭപന്തോരാളി രാഗത്തിലാണ്. അതിലത്തെ പാട്ടുകൾ നോക്കാം. ആദ്യം തന്നെ ജി വേണുഗോപാൽ സാറും സുജാത ചേച്ചിയും കൂടി പാടിയ പാട്ട്. മനസ്സിന്റെ കാവൽ വാതിൽ തുറന്നാൽ കാണു ഞാൻ ഓർമ്മയിൽ, ഇരുളിൽ വെച്ചാരോ തേങ്ങും വാക്കുകൾ കേൾപ്പു ഞാൻ ഓർമ്മയിൽ, ഈ ഒരു പാട്ട്. അടുത്തത് നഗരം വിദുരം എരിയും ഹൃദയം തീരാദൂരം, മറ്റൊരു പാട്ട് ഈ സിനിമയിലത്തെ തന്നെ. അടുത്തത് ബോംബെ ജയശ്രീ മാം പാടിയ ഒരു പാട്ട്. പ്രണയസന്ധ്യയൊരുവൻ സൂര്യന്റെ വിരഹമറിയുന്നു, വെറുതെ നെഞ്ചിലൊരു വാർത്തിങ്കൾ തിരിയുമെരിയുന്നുവോ, പുലർനിലാവിന്റെ യമുനയിൽ ചന്ദ്രകാന്തമലിയുന്നുവോ, കനവിലായിരം കനകമേഘം കടൽ വരയ്ക്കുന്നുവോ. അതുപോലെ തന്നെ അടുത്തൊരു പാട്ട്. യമുന വെറുതെ പാടുന്നു, യാദവം ഹരിമാധവം ഹൃദയഗാനം, നന്ദനം നറുചന്ദനം ശൗരേ കൃഷ്ണ, വിരഹവധുവാമൊരുവൾ പാടി വിദുരമാമൊരു ഗീതം, വിരഹവധുവാമൊരുവൾ പാടി വിദുരമാമൊരു ഗീതം, ഒരു മൗന സംഗീതം, ഈ ഒരു പാട്ട്. ഇതൊക്കെയാണ് ശുഭപന്തോരാളി രാത്രി ഓരേക്കടൽ എന്ന സിനിമയിലത്തെ പാട്ടുകൾ. ഇനി അടുത്ത പാട്ട് തകരാന്ന് പറഞ്ഞിട്ടുള്ള സിനിമയിലത്തെ ഒരു പാട്ട്. മൗനമേ നിറയും മൗനമേ, ഈ ഒരു പാട്ട്. അടുത്തത് ഇന്നലെ ഇന്നെന്ന് പറഞ്ഞിട്ടുള്ള സിനിമയിലത്തെ ഒരു പാട്ട്. സ്വർണയവനികയ്ക്കുള്ളിലെ സ്വപ്നനാടകം എന്ന് പറഞ്ഞിട്ടൊരു പാട്ട്. അടുത്ത പാട്ട് ഏകലവ്യൻ സിനിമയിലത്തെ നന്ദകിശോരഹരേ മാധവ നീയാണെന്ന ഭയം, നന്ദകിശോരഹരേ മാധവ നീയാണെന്ന ഭയം. അടുത്ത പാട്ട് കൊച്ചു കൊച്ചു സന്തോഷങ്ങളുടെ ശിവകരടമരു കളയമായി നാഥം. ബ്രൂഹി കൃഷ്ണ ഘനശ്യാമ പ്രേമന് ബ്രൂഹി കൃഷ്ണ ഘനശ്യാമ എന്നൊരു പാട്ട്. അകലെ എന്ന് പറഞ്ഞിട്ടുള്ള മൂവിയിലത്തെ
പ്രാവുകൾ കുറുകുന്നു മനസ്സിൽ പ്രണയം ഒഴുകുന്നു മൂകവിഷാദത്തിൻ താഴ്വാരങ്ങളിൽ മുന്തിരിവള്ളികൾ പൂക്കുന്നു പ്രാവുകൾ കുറുകുന്നു മനസ്സിൽ പ്രണയം ഒഴുകുന്നു. ഈ ഒരു പാട്ട്. അടുത്തത് നാദബ്രഹ്മം മറ്റുള്ള സിനിമയിലത്തെ പ്രണതോസ്മി ഗോപാലപാലം മറ്റൊരു പാട്ടുണ്ട്. ആ ഒരു പാട്ട്. പിന്നെ അണിവാക ചാർച്ചിൽ ഞാൻ ഉണർന്നു കണ്ണ മിഴിനീരിൽ കാളിന്തി ഒഴുകി കണ്ണ അണിവാക ചാർച്ചിൽ ഞാൻ ഉണർന്നു കണ്ണ മിഴിനീരിൽ കാളിന്തി ഒഴുകി കണ്ണ. ഈ ഒരു പാട്ട്. ഒരു ഹിന്ദി പാട്ട് ഉണ്ട്. ആ പാട്ട് ശരിക്കും ബേസ് മിശ്ര ശുഭ പന്തുവരാളിയാണ്. പക്ഷെ അതില് ഹിന്ദുസ്ഥാനി രാഗമായിട്ട് മിശ്ര കമാജ് എന്ന് പറഞ്ഞിട്ടൊരു രാഗം കൂടി വരുന്നുണ്ട്. റേന ഭേദി ശ്യാമന ആയേ റേന ഭേദി ശ്യാമന ആയേ ദിയാന ആയേ നിന്ദിയാന ആയേ റേന ഭീതി ശ്യാമന ആയേ റേന ഭീതി രാഗം മെയിൻ ശുഭപന്തുവരാളി രാഗത്തിലാണെന്ന് പറയാൻ പറ്റില്ല. ബേസായിട്ട് ചേർക്കുന്നത് ശുഭപന്തുവരാളി രാഗത്തിലാണ്. ഇത്രയൊക്കെയാണ് പ്രധാനപ്പെട്ട ശുഭപന്തുവരാളി രാഗത്തിലുള്ള സിനിമ പാട്ടുകളും കൃതികളും. ഇഷ്ടമായി കഴിഞ്ഞാൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. താങ്ക് യു.